എനിക്കില്ലാത്തത് ഞാൻ എന്തെങ്കിലും പ്രകടിപ്പിക്കണം, ആളുകൾ എന്നെക്കുറിച്ച് എനിക്കില്ലാത്തത് ആളുകൾ മനസ്സിലാക്കണം എന്ന് വിചാരിക്കുമ്പോഴാണ് ഒരു വലിയ വെല്ലുവിളിയായിട്ട് തോന്നുന്നത്. അതെ, എനിക്കില്ലാത്തതൊന്നും ആളുകൾ അറിയണ്ട. ഞാൻ എത്രത്തോളം ചെറുതാണോ അത്രത്തോളം ചെറുതായിട്ട് തന്നെ ഞാൻ അവിടെ കാണിച്ചാൽ മതി. എനിക്കില്ലാത്തത് ഭാവിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ നമുക്ക് സാധിക്കില്ല. ഭാവിക്കാൻ ശ്രമിക്കരുത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇത് ആളുകൾക്കുള്ള ഉപദേശമല്ല. ഞാനെപ്പോഴും വിചാരിക്കാറുള്ള ഒരു കാര്യമാണ്, എനിക്കറിയാത്ത കാര്യം വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അറിയില്ല എന്ന് പറയാൻ എനിക്ക് പറ്റും. അറിഞ്ഞൂടാ. ഈ ലോകത്തെ എല്ലാ വിഷയങ്ങളും അറിയുന്ന ആരുണ്ട്?